ഹലോ വ്യൂവേഴ്സ്, ക്യുസിൻസ് ഓഫ് ഇന്ത്യ ചാനലിന്റെ ഈ ഒരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഓപ്പൺ ബോക്സ് ചെയ്തായിരുന്നു ഒരു ഗ്രിഡിലിന്റെ. ആ ഗ്രിഡിൽ ഞാൻ കാണിക്കാം, ഇതാണ് ആ ഗ്രിഡിൽ. ഇത് വന്നിട്ട് ഏറ്റവും ആദ്യത്തെ റെസിപ്പിയാണ് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ സ്റ്റേക്ക് ആണ് ഈ ഗ്രിഡിൽ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. സ്റ്റേക്ക് ഗ്രിഡിലെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് ആദ്യം ഈ ഗ്രിഡിൽ, ഇത് കാസ്റ്റ് ആൻ ആയതുകൊണ്ട് നമ്മൾ എണ്ണ വെച്ചാൽ നന്നായിട്ട് തൂത്തു കൊടുത്തതിന് ശേഷം ഇത് ഓനി വെക്കുന്നുണ്ട്. അത് എണ്ണ നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സ്റ്റേക്ക് ഒന്ന് സീസൺ ചെയ്തെടുക്കും, പിന്നെ സ്റ്റേക്ക് നമ്മൾ ഇവിടുത്തേല് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കും. എന്നാലും അതെങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കിയല്ലോ. സോ നമ്മുടെ ബ്രഷും എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കാസ്റ്റ് ആൻ ആയതുകൊണ്ടാണ് നമ്മൾ ഈ എണ്ണ വെച്ച് ബ്രഷ് ചെയ്ത് വിടുന്നത്. നല്ലതായിട്ട് ഓയിൽ എല്ലാ സൈഡിലും വരുന്ന രീതിയിൽ, എല്ലാ ഏരിയയിലും വരുന്ന രീതിയിൽ നമ്മൾ ബ്രഷ് ചെയ്തു. കാസ്റ്റ് അയണിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ എപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു രീതിയാണ്. നമ്മൾ ഓയിൽ എപ്പോഴും നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഓവനിലോട്ട് ഹൈ ടെമ്പറേച്ചറിൽ വെക്കുന്നുണ്ട്. ഹൈ ടെമ്പറേച്ചറിൽ വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഓയിൽ ഈ ഗ്രിഡിൽ കാസ്റ്റ് ആൻ ആയതുകൊണ്ട് ഇത് വലിച്ചെടുക്കും. അങ്ങനെ ഇത് തുരുമ്പിക്കാതെ കുറേ നാൾ ഇരിക്കും. അതുകൊണ്ടാണ് കാസ്റ്റ് ആൻ ശരിക്കും കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു യൂട്ടൻസിലാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞത്. ഏതായാലും ഇത് ഞാൻ പാത്രത്തോട്ട് വെച്ചു. ഇനി ഇത് അടയ്ക്കുകയാണ്. അതിനുശേഷം ചൂട് കൂട്ടിയിട്ട് ഒരു കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ആ എണ്ണ മുഴുവൻ ഈ കാസ്റ്റ് ആയൻ്റെ ഗ്രിഡിൽ വലിച്ചെടുക്കും. നമ്മൾ സ്റ്റേക്ക് എടുത്തിരിക്കുന്നത് നല്ല നെയ്യൊക്കെയുള്ള, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ല നെയ്യൊക്കെയുള്ള സ്റ്റേക്കാണ്. അതാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഇതിൻ്റെ അകത്ത് വരുന്നത് ഗാർലിക് പൗഡർ 1 ടീസ്പൂൺ, അതുപോലെ ഒണിയൻ പൗഡർ 1 ടീസ്പൂൺ, അതുപോലെ ഉപ്പും കുരുമുളക് പൊടിയും വരുന്നുണ്ട്. കുരുമുളക് പൊടി വരുന്നത് 1 ടീസ്പൂണാണ്, ഉപ്പ് വരുന്നത് 1/2 ടീസ്പൂണാണ്. അതുപോലെ തന്നെ എണ്ണയും നമ്മളിവിടെ എടുക്കുന്നുണ്ട്. എണ്ണ ഏറ്റവും ആദ്യം നമുക്ക് ഇത് സീസൺ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് എണ്ണ എടുത്ത് ഈ സ്റ്റേക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒന്ന് തേക്കാം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് എണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ആ ഗ്രിഡിൽ ഏതായാലും നമ്മൾ മേടിച്ചിട്ട് ആദ്യത്തെ റെസിപ്പിയാണ്. ആ ഗ്രിഡിലെ നമ്മൾ ഇനി ഒത്തിരി റെസിപ്പീസ് ഈ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നമ്മൾ എണ്ണ തേച്ചു. ഇനി നമുക്ക് ഈ സീസണിങ് അങ്ങോട്ട് ആഡ് ചെയ്യാം. അതുപോലെ ഈ സീസണിങ് ഇട്ടതിന് ശേഷം നമ്മൾ സ്റ്റേക്ക് ഇല തേച്ച് പിടിപ്പിക്കുകയാണ്. എണ്ണ ഉള്ളതുകൊണ്ട് ഇത് പിടിക്കാനായിട്ട് വലിയ പാടില്ല. ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ സീസണിങ് അവിടെ പിടിച്ചിരുന്നോളൂ. നമ്മുടെ ഗ്രിഡിൽ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഓവനി നമ്മൾ എടുത്തു, നമ്മൾ കൂൾ ഓഫ് ചെയ്യാൻ കുറച്ച് നേരം വെച്ചു. അതിനുശേഷം കൂൾ ഓഫ് ചെയ്തതിന് ശേഷമാണ് സാധാരണ നമ്മൾ കാസ്റ്റ് ആണ് എണ്ണ വെച്ച് ചൂടാക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അത് കൂൾ ഓഫ് ആയി കഴിഞ്ഞാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റേക്ക് ഗ്രിഡിലോട്ടിട്ട് ഇതൊന്ന് ആ സ്റ്റേക്ക് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു സ്റ്റേക്ക് ഗ്രില്ല് ചെയ്തെടുക്കുന്ന വീഡിയോ. നിങ്ങൾ ഈ ഒരു ഗ്രിഡിലെ നമുക്ക് ഇതുപോലത്തെ പല ഐറ്റങ്ങളും റെഡിയാക്കി എടുക്കാം. സോ സ്റ്റേക്ക് ഇപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കി. ഇനി സ്റ്റേക്ക് നമുക്കൊന്ന് കഴിച്ച് നോക്കണ്ടേ. ഗ്രിഡിലെന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ദോശക്കല്ലല്ലേ, അതിൻ്റെയൊക്കെ ഒരു മോഡൽ വരും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ആ സ്റ്റേക്കിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ സ്റ്റേക്കിൻ്റെ വീഡിയോയ്ക്കകത്ത് ആ കളറും ഈ കളറുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് ആ ഗ്രിൽ മാർക്സും കാര്യങ്ങളും ഒന്നും ഇവിടെ വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കുക്ക് ശരിക്കും ആ അടിപൊളിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അടിപൊളിയായിട്ട് മുറിഞ്ഞു വരുന്നുണ്ട്. കൊള്ളാം. അത് മുറിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. അത് മുറിക്കുമ്പം തന്നെ സാധാരണ നമുക്ക് സ്റ്റേക്കിൻ്റെ ഒരു ക്വാളിറ്റിയും അതുപോലെ സ്റ്റേക്കിൻ്റെ ആ ഒരു കണ്ടീഷനും ഒക്കെ പറയാൻ പറ്റും. ഇപ്പോൾ കണ്ടല്ലോ ഗൈസ്, ഇതാണ് നമ്മുടെ സ്റ്റേക്ക്. നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് കാണാം. ഓഹ്, ഇതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് സൂപ്പറാണ് കേട്ടോ. ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് ഗ്രിഡിലെ ഉണ്ടാക്കിയത്. ഈ കാസ്റ്റ് ആയണിൻ്റെ ഗ്രിഡിൻ്റെ ഒരു ഫ്ലേവർ, ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ട്. നമ്മൾ കനലിൽ ചുട്ടെടുക്കുന്ന സ്റ്റേക്കും അതുപോലെ
ഗ്യാസിൽ ചുട്ടെടുക്കുന്ന സ്റ്റേക്കും അതുപോലെ ഈ ഗ്യാസ്റ്റ് ചാനലിൽ ചുട്ടെടുക്കുന്ന സ്റ്റേക്കുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. ഇതെല്ലാം നല്ല വ്യത്യാസങ്ങളുണ്ട്. എനിക്ക് ശരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെട്ടു. കനലിൽ ചുട്ടെടുക്കുന്നതാണ് ഇച്ചിരി നല്ലത്, പക്ഷേ ഗ്യാസ്റ്റാൻഡാണ് എനിക്ക് രണ്ടാമത് ഇഷ്ടപ്പെട്ടത്. ഗ്യാസിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഈ സ്റ്റേക്കിനോട് വന്നിരിക്കുന്നത്. ഇതായാലും അടിപൊളിയൊരു എക്യുപ്മെൻ്റ് ആണ്. നിങ്ങൾ സ്റ്റേക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ കിച്ചണിൽ വേണ്ട ഒരു എക്യുപ്മെൻ്റ് ആണ് ഈ ഒരു ഗ്രില്ല്. ഗ്യാസ്റ്റാൻഡിൻ്റെ പ്രത്യേകിച്ചാണെങ്കിൽ അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. സോ ഈ ഒരു റെസിപ്പിയും അതുപോലെ ഈ ഒരു എക്യുപ്മെൻറ്റും നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഓപ്പൺ ബോക്സ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വലിയൊരു നന്ദി. മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് അടിക്കുക ഗായ്സ്. അടുത്ത വീഡിയോ വരെ ഗുഡ് ബൈ.